പ്രൈസ് ദി ലോർഡ്. ലോകമെങ്ങും ഇന്ന് രാത്രി ഈ പുതുവത്സര ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും പിതാക്കന്മാർക്കും മാതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും കർത്തൃദാസന്മാർക്കും പൗർഷൻ ടി വിയുടെ വകയായി ഹാപ്പി ന്യൂ ഇയർ. വി വിഷ് യു എ ഹാപ്പി ന്യൂ ഇയർ ആൻഡ് എ ബ്ലസ്ഡ് ന്യൂ ഇയർ. 2021 ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു വർഷം, പുതിയ വർഷം. ഈ വർഷത്തെക്കുറിച്ച് എൻ്റെ ഹൃദയത്തിൽ ദൈവം തന്ന ദൂത്, ഇറ്റ്സ് എ ഇയർ ഓഫ് മിറക്കിൾ, അത്ഭുതങ്ങളുടെ വർഷമാണ്. ഈ രാജ്യം കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ നടക്കുന്ന വർഷമാണ് 2021. 2021 ലോകരാഷ്ട്രങ്ങൾ അസ്വസ്ഥത വർദ്ധിക്കും, മഹാമാരികൾ ഇനിയും ഉണ്ടാകും, മനുഷ്യൻ അസ്വസ്ഥതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വൈരം കൂടി വരും, ആയുധങ്ങൾ ഉണ്ടാക്കും, യുദ്ധവാർത്തകൾ ഉണ്ടാക്കും, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വെല്ലുവിളി ഉണ്ടാക്കും. അതേ അവസരം തന്നെ ഒരു ഏകലോക ഗവൺമെൻറ്റിന് വേണ്ടി പരിശ്രമിക്കുന്ന നേതാക്കന്മാരുണ്ടാകും. ഏകലോക ഗവൺമെൻറ്റ് ആൻറ്റി ക്രൈസ്റ്റിൻ്റെ നേതൃത്വത്തിൽ വരും, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. പുതിയ വർഷത്തിൽ ദൈവജനം ആത്മാവിൽ സന്തോഷിക്കുകയും ലോകമെങ്ങും ശക്തിയോടെ ദൈവത്തിന് ദൂതറിയിക്കുകയും ചെയ്യും. അനുഗ്രഹത്തിൻ്റെ ഒരു ഭാഗം വായിക്കുവാൻ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഈ പുതിയ വർഷത്തിൽ. എല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല ആളുകളും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരും, അവർക്കുള്ള ദൂതാണിത്. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട്. ആവർത്തന പുസ്തകം 28-ാം അധ്യായം. ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ, നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും മീതെ ഉന്നതമാക്കും. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. നിൻ്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും നിൻ്റെ കന്നുകാലികളുടെ പേറും ആടുകളുടെ പിറപ്പും അനുഗ്രഹിക്കപ്പെടും. നിൻ്റെ കുട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും. അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിൻ്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. ഒരു വഴിയായി നിന്റെ നേരെ വരും, ഏഴു വഴിയായി നിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകും. യഹോവ നിൻ്റെ കളപ്പുരകളിലും നീ തൊടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. നിൻ്റെ ദൈവമായ യഹോവ നിനക്ക് ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വഴികൾ നടന്നാൽ യഹോവ നിന്നോട് സത്യം ചെയ്തതുപോലെ തന്നെ തനിക്ക് വിശുദ്ധജനമാക്കും. യഹോവയുടെ നാമം നിന്റെ മേൽ വിളിച്ചിരിക്കുന്ന ഭൂമിയിലുള്ള സകല ജാതികളും കണ്ട് നിന്നെ ഭയപ്പെടും. നിനക്ക് തരുമെന്ന് യഹോവ നിൻ്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്ത് യഹോവ നിൻ്റെ നന്മയ്ക്കായി ഗർഭഫലത്തിലും കന്നുകാലിയുടെ ഫലത്തിലും നിന്റെ നിലത്തിലെ ഫലത്തിലും നിനക്ക് സമൃദ്ധി നൽകും. തക്ക സമയത്ത് ദേശത്തിന് മഴ തരുവാനും നിന്റെ വേലയൊക്കെ അനുഗ്രഹിക്കാനും യഹോവ നിനക്ക് തൻ്റെ നല്ല ഭണ്ഡാരമായ ആകാശം തുറക്കും. നീ അനേകം ജാതികൾക്ക് വായ്പ കൊടുക്കും, എന്നാൽ നീ വായ്പ വാങ്ങുകയില്ല. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് പ്രമാണിച്ചു നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന വചനങ്ങൾ യാതൊന്നെങ്കിലും വിട്ട് പിന്മാറിപ്പോകരുത്. ശക്തിയേറിയ വാഗ്ദത്ത വചനങ്ങൾ ആവർത്തന പുസ്തകം 28-ാം അധ്യായം തന്നിരിക്കുകയാണ്. 2021 ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും ഞാൻ അറിയിക്കട്ടെ, അനുഗ്രഹത്തിൻ്റെ ഒരു വർഷം നിങ്ങളെ കാത്തിരിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു വർഷം, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വർഷം പ്രതീക്ഷിക്കുക. കഴിഞ്ഞ വർഷത്തെ യാതൊരു തിന്മകളും നിങ്ങളുടെ പുറകെ വരത്തില്ല. ഭൂതകാലം പൊക്കിക്കൊണ്ട് നമ്മൾ പോകണ്ട, ഭൂതകാലം കഴിഞ്ഞു. കഴിഞ്ഞ വർഷത്തെ പരാജയങ്ങൾ കഴിഞ്ഞ് ഇനി അത് വരത്തില്ല. സങ്കടങ്ങൾ കഴിഞ്ഞു ഇനി അത് വരത്തില്ല.
പഴയ വേദനകൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഓർമ്മകളെല്ലാം കളയുക, ഒരു പുതിയ ആരംഭം തന്നിരിക്കുന്നു. നമ്മുടെ ശേഷിക്കുന്ന ആയുസ്സിൻ്റെ ഒന്നാം ദിവസം നമ്മൾ എത്തിയിരിക്കുന്നു. ഇത് പുതിയ ആരംഭമാണ്, പുതിയ ജീവിതമാണ്. ദൈവം ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളുടെ വഴികളിലൂടെ നമ്മളെ നടത്താൻ പോവുകയാണ്. സഭകളുടെ അതിരുകളെ വിശാലമാക്കാൻ പോവുകയാണ്. കർത്തൃദാസന്മാരെ പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ ശക്തി കൊണ്ട് നിറച്ച് അത്ഭുത ഉപകരണങ്ങളാക്കാൻ പോവുകയാണ്. ശത്രുക്കൾ വരും, എന്നാൽ ശത്രുക്കൾ തിരിച്ചോടിപ്പോകും. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്നവർ ലജ്ജിച്ചു പോകും, അവർ വീണു പോകും. സന്തോഷത്തോടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് വിശുദ്ധിയോടെ വിശ്വാസത്തോടെ നിലനിന്നാൽ ജയത്തിൻ്റെ കൊടി ദൈവം കൈകളിൽ തന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീടുകളിൽ ദൈവത്തിൻ്റെ ജയത്തിൻ്റെ കൊടി ഉയർന്നിരിക്കട്ടെ. നമ്മുടെ ശുശ്രൂഷകളിൽ, നമ്മുടെ സഭകളിൽ ജയത്തിൻ്റെ കൊടി ഉയർന്നിരിക്കട്ടെ. ഇന്ന് ഒരു വലിയ അനുഗ്രഹം പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ദൈവം നമുക്ക് തന്നിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് യു ഓൾ.